മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം, വെട്ടൻ ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. പരിയാപുരം നവൈകു വായനശാലയും ഈസ്റ്റ് അരിക്കാഞ്ചിറ ഗോൾഡ് യോഗ സെന്ററും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഡോക്ടർ എം.എൻ. അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജനി, പി മുരളീധരൻ, വി പി അബ്ദുൽ റഹീം, കെ സുശീലൻ, പി സൈദാലിക്കുട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗ ട്രെയിനർമാരായ സി അബ്ദുൽ സലീം, വി പി എ അയ്യൂബ്, എൻ ബാബു എന്നിവർ യോഗ പരിശീലനത്തിന് നേതൃത്വം കൊടുത്തു. ന്യൂസ് ബ്യൂറോ, വെട്ടം.